അപ്പോൾ ഇതാണ് നമ്മളെ ഹണിമൂൺ ട്രിപ്പിൻ്റെ സെക്കൻഡ് വ്ളോഗ് ഇതാണ്. സോ നമ്മൾ ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇതാ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പോകുന്നത് കോറൽ ഐലൻഡിലേക്കാണ്. സോ നമുക്ക് കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഉള്ളത് കാണാം. അപ്പോൾ നമ്മളിതാ ഫസ്റ്റ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഏതാണ്ട് ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. സോ ഈ ഒരു ടൈമിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങണമെന്നുണ്ട്. അപ്പം നമ്മളിതാ ഓരോ നോക്കി എടുക്കുകയാണ്. നമ്മൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് ഇവിടെ മൊത്തം ഉള്ളത്. സോ നമ്മളിത് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇനി നമ്മൾ ഇന്നത്തെ ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്ക് ആക്ച്വലി ഇവിടെ നിന്ന് വേഗം ഇറങ്ങണം. കാരണം നമ്മൾ ഇന്നത്തെ ആക്ടിവിറ്റീസും അല്ലെങ്കിൽ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ടൈം ചെയ്യണമെങ്കിൽ നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ ഇറങ്ങണം. അപ്പോൾ അതാ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് വണ്ടിക്ക് വേണ്ടിയിട്ട്. സോ വന്നിട്ടുണ്ട്. സോ നമ്മളിനി ഇതിലാണ് കയറാൻ പോകുന്നത്. കറക്റ്റ് ടൈമിൽ ഷെഡ്യൂൾ അനുസരിച്ച് ബസ്സൊക്കെ വരും. അപ്പോൾ തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. സോ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക് കയറണം. അപ്പോൾ അതാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞിട്ടും ബാക്കി ഓരോന്ന് കാണിച്ചു തരാം. സോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അതായത് നമ്മളെ ഫസ്റ്റത്തെ ആക്ടിവിറ്റി ഇവിടെ നിന്നാണ്, ഈ ഒരു പാരഗ്ലൈഡിങ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റിനെ ഈ ഒരു പോയിന്റിലെത്തണം. അപ്പം ഇവരിവിടെ നിന്ന് നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസ് നമുക്ക് എടുക്കാം, അതുപോലെ തന്നെ കോംബോസും കാര്യങ്ങളൊക്കെ. പിന്നെയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. സോ ഇതാ ഞാൻ ഫസ്റ്റിന് കയറുന്നത് ഈ ഒരു പാരഗ്ലൈഡിങ്ങിലാണ്. അപ്പം അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഒരു പക്ഷേ എങ്കിലും. നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. അപ്പം ഞാൻ കയറിൻ്റെ ശേഷം പിന്നെ രാഹുലും കയറുന്നുണ്ട്. ഒരു ആക്ടിവിറ്റി ഇതാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് അവിടെ ആക്ടിവിറ്റി വരുന്നില്ല. നെക്സ്റ്റ് നമ്മൾ അടുത്ത പോയിന്റിലേക്ക് പോകണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് ആക്ടിവിറ്റി വരുന്നത്. സോ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ നെക്സ്റ്റ് ഈ ഒരു നമ്മുടെ നെക്സ്റ്റ് ആക്ടിവിറ്റി ഒക്കെ വരുന്ന ഈ ഒരു ഐലൻഡിലാണ്. അപ്പം നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ നമുക്ക് ഈ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ആ സ്ഥലത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിച്ചിട്ട് നമ്മളിനി കയറിയാൽ മതി അല്ലെങ്കിൽ പോയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. നല്ല ബാക്ക്ഗ്രൗണ്ടും സംഭവങ്ങളൊക്കെ ആണല്ലോ. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നെക്സ്റ്റ് ആക്ടിവിറ്റി ഈ ഒരു ബോട്ടിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു സ്പീഡ് ബോട്ടില്ല, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. സോ നമുക്ക് അത് നോക്കാം.
അപ്പോൾ നമ്മൾ രണ്ടുപേരും അത് കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ പിന്നെ നമ്മൾ മെയിൻ പരിപാടി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക. അതുപോലെ തന്നെ കുറേ നേരം നമ്മൾ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഭയങ്കര വെയിലായതുകൊണ്ട് അധികം നേരം നമുക്കിങ്ങനെ ഇരിക്കാൻ തോന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ചധികം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് കുറച്ച് നേരം നമ്മൾ പിന്നെ അതിനുശേഷം റെസ്റ്റ് ചെയ്തു. നമുക്ക് ആ ഒരു റെസ്റ്റിംഗ് ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ ആദ്യം വന്നിട്ടുള്ള ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം ഇത് നമ്മളവിടെ എത്തിയിട്ടുണ്ട്. സോ ഇതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. എനിക്കൊന്ന് തായ്ലൻഡിൽ പോയതിന് ശേഷം എല്ലാ അടിപൊളി ഫുഡും നമ്മൾ കഴിച്ചിട്ടുണ്ട്. പൊതുവെ കേൾക്കുന്ന പോലെ ഈ തായ്ലൻഡിലെ ഫുഡ് രസമില്ല അങ്ങനത്തെ. ആക്ച്വലി തായ്ലൻഡിലെ ഫുഡ് രസം ഉണ്ടാവില്ല, ബട്ട് ഇത് നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് നെക്സ്റ്റ് എന്താ ഡ്രസ് ചേഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഫ്രഷ് ആയിട്ടുണ്ട് ജസ്റ്റ് ഒന്ന്, കാരണം നമ്മൾ ഐലൻഡിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വേർത്ത് കുളിച്ച് ഭയങ്കര ഇതാവുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയിലൊക്കെ കയറി ഇനിയുള്ള പരിപാടി നമ്മളൊരു എന്താ ജെംസ് ഗാലറി, അതായത് ഒരുപാട് ജെംസിൻ്റെ അതങ്ങനെ ക്രിയേറ്റഡ് ആയിട്ടുള്ള ആ ഒരു സ്റ്റോറി പോലെയൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ ഒരു ഒരു ട്രെയിൻ പോലെ നമുക്ക് ഈ വണ്ടി കയറിയിരിക്കാം. അവരിങ്ങനെ കൊണ്ടുപോകും, ആ ഒരു ട്രാക്കിൽ കൊണ്ടുപോകും. എന്നിട്ട് അവരിങ്ങനെ ഓരോന്ന് കാണിച്ചു തരാണ്. അപ്പോൾ നമ്മൾക്ക് സ്ക്രീനിൽ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ് അവർ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നത്. അതിൽ എന്തോ ഒരു സ്പീക്കറിൽ അനൗൺസ്മെൻറ്റ് പോലെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ഓരോ സ്ഥലത്ത് ഓരോ പോയിൻറ്റിൽ എത്തുമ്പോൾ പറഞ്ഞു തരും. അപ്പം അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു, കാരണം ഭയങ്കര ലൈറ്റിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പം അത് കഴിഞ്ഞ ശേഷം റിയലായിട്ട് അവരിങ്ങനെ ജ്വല്ലറി വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ജ്വല്ലറീൻ്റെ ഏരിയയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, നമുക്കിങ്ങനെ വാങ്ങിക്കാൻ വേണമെങ്കിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് നമ്മൾ അഗെയിൻ നമുക്ക് ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് തായ്ലൻഡ് ഫുഡ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫുഡ്, അല്ലാതെ നമ്മൾ ബാക്കി ഫുൾ ഇങ്ങനത്തെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുള്ളത്. ആൻഡ് പനീറൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. അതിനുശേഷം പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ഡെസേർട്ട് പോലെയായിട്ട്. അതുകഴിഞ്ഞിട്ട് നമ്മളൊക്കെ ഈ ഒരു വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് പിന്നെയും കറങ്ങാൻ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട്. സോ ഇത് നെക്സ്റ്റ് ഡേ ആയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഡേ എന്ന് പറയുമ്പം അഗെയിൻ നമ്മൾ എന്താ അഗെയിൻ സെയിം റൂട്ടീൻ, നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു, അങ്ങനത്തെ സെയിം റൂട്ടീൻ തന്നെ. പിന്നെ ഈ പ്രാവശ്യം നമുക്ക് ലഗേജൊക്കെ എടുക്കണമായിരുന്നു, കാരണം നമ്മളിവിടുന്ന് എന്താ ചെക്ക് ഔട്ട് ചെയ്യാണ്. നെക്സ്റ്റ് നമ്മൾ ഇപ്പം നമ്മളുള്ളത് പട്ടായയിലാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇനി ബാങ്കോക്കിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റിന് എന്താ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. പിന്നെ ഇനി നമ്മൾ ഫസ്റ്റിനെ പോകുന്ന ഈ ഒരു ബുദ്ധ ടെമ്പിളിലാണ്. ഇവിടെ പോയിട്ട് നമ്മൾ ഇവിടുത്തെ ഓരോരോ കാഴ്ചകളും കാര്യങ്ങളുമാണ്, നല്ല രസമുള്ള ഒരു സ്ഥലമാണ് നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ എന്താ ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. സോ ഇവിടെ പണ്ട് കാലത്ത് തായ്ലൻഡിൽ ഇങ്ങനെ മാർക്കറ്റുകളൊക്കെ വരുന്നത് ഇങ്ങനെയാണ്, ഈ ബോട്ടൊക്കെ വെച്ചിട്ട് ഒക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്തിട്ട് വേണം അവർക്ക് ഒരു സ്ഥലത്തും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി. അപ്പോൾ ആ ഒരു സംഭവം ഇവർ വേറെ തന്നെ എന്താ ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഷോപ്പിംഗ് സെൻറ്റർ പോലെ ഉള്ളതാണിത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു മാംഗോ സ്റ്റിക്കി റൈസ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മളത് കഴിച്ചു, അവിടെ ഇരുന്ന് എൻജോയ് ചെയ്യായിരുന്നു. പിന്നെ നമ്മൾ ഈ ആഹാന കൃഷ്ണൻ്റെ ഇതിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഇത് വെച്ച് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മളിവിടുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഈ ഒരു ഒക്ടോബസിനെ കഴിച്ചിട്ടുണ്ടായിരുന്നു, കാരണം തായ്ലൻഡ് സ്പെഷ്യലായിട്ട് എന്തീ ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളത് കഴിച്ചു. എൻ്റെ എക്സ്പ്രഷൻ നിങ്ങളതിൽ കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മളിനി നെക്സ്റ്റ് പോകുന്നത് ടൈഗർ ടോപ്പിയിലാണ്. അതായത് എന്താ പറയുക, ടൈഗറായിട്ട് നമുക്ക് ലൈവായിട്ട് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് അങ്ങോട്ടേക്ക് പോവാണ്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ സൂലൊക്കെ കാണുന്ന പോലെ അങ്ങനെയും ടൈഗേഴ്സ് വെച്ചിട്ടുണ്ട്. സോ ഫസ്റ്റിന് നമ്മളിത് ഇവിടെ വന്നിട്ടുണ്ട്, ലൈവായിട്ട് ഫോട്ടോസ് എടുക്കുന്ന സെക്ഷനാണ്.
പറയുന്നത് ഈ ഒരു ഫുള്ള് സ്കോർപ്പിയോൺ ആണ് ഈ ശരീരത്തിൽ, ഐ മീൻ ഡ്രസ്സിൽ ഉള്ളത്. അതിൻ്റെ കൂടെ നമുക്ക് വേണം ഫോട്ടോസ് എടുക്കാം കയ്യിലൊക്കെ വെച്ചിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. എഗെയിൻ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്, നമുക്ക് വേണ്ട ഇന്ത്യൻ ഫുഡൊക്കെ അവിടെ ഉണ്ട്. ഇത് കഴിച്ചുകൊണ്ട് നമുക്ക് അപ്പുറത്തെ ടൈഗറിനെ കാണാൻ പറ്റും. ആ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഒരു സ്വീറ്റ് ഡെസേർട്ടും കൂടെ ഉണ്ടായിരുന്നു, അതും കഴിച്ചു. അതായത് നമ്മൾ ലൈവായിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മളെ നെക്സ്റ്റ് തേർഡ് ഡേയിലുള്ള സ്റ്റേക്കേഷൻ്റെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. സോ ഇത് ഇപ്പം നമ്മൾ ബാങ്കോക്കിലേക്ക് വന്നിട്ടുണ്ടല്ലോ. അപ്പം ഇപ്പം ഇവിടെയാണ് നമ്മൾ ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. റൂമിൽ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഡോർ തുറന്നു വിട്ടിട്ടുള്ള കാണിക്കാം. പിന്നെ എല്ലാ ഹോട്ടലിലും കാണിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല, അതുകൊണ്ടാണ്. പക്ഷെ മോസ്റ്റ്ലി ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം ഇവിടുത്തെ ചെക്ക് ഇൻ. കാരണം നമുക്ക് ഇന്ന് 7 മണിവരെ കുറച്ച് നല്ല സമയമുണ്ട്, ഗ്യാപ്പുണ്ട്. അപ്പം മെല്ലെ വീഡിയോസൊക്കെ എടുത്തും ഫ്രഷായി അങ്ങനെ മെല്ലെ പോകും. പിന്നെ പൂളിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം. അതല്ല ആ ഹോട്ടൽ. ഓക്കെ, അപ്പം നമ്മൾ റൂം കയറിയിട്ടുണ്ട്. സോ ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഈ ഒരു ഹാളാണ്. അപ്പം ഈ ഹാളില് നമുക്കിവിടെ ടി വി ഉണ്ട്, പിന്നെന്താ ഇവിടെ ഒരു ഡൈനിങ് സെറ്റപ്പ് ഉണ്ട്, സെറ്റപ്പ് ഉണ്ടാവുക. പിന്നെ ഇവിടെ തന്നെ നമുക്കൊരു മിനി കിച്ചൺ ഉണ്ട്, നിങ്ങൾ കണ്ടില്ലേ, മിനി കിച്ചൺ ഉണ്ട്. അപ്പം നമുക്കിവിടെ നിന്ന് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിയിട്ടൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കാം. പിന്നെ ഫ്രിഡ്ജ് ഉണ്ട്, ആൻഡ് കോഫി മേക്കിംഗ് കോഫി ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കാം. നമ്മളിവിടെ ഫോണൊക്കെ സാധനം വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ സ്റ്റോറേജ് ഒക്കെ ചെയ്യണമെങ്കിൽ കിച്ചൺ ഐറ്റംസിൻ്റെയൊക്കെ അതിൻ്റെ ഇതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ടി വി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അതുപോലെ നമുക്ക് ഒരു സിറ്റിംഗ് ഏരിയ ഇവിടെ ഉണ്ട്. നമുക്കിവിടെ വരുന്നത് സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. നമ്മളിപ്പോ ഫോർത്ത് ഫ്ലോർ, നമ്മളിത് ഇവിടെ ഫോർത്ത് ഫ്ലോറിലാണ്, അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് ഹൈറ്റ് ഉണ്ടല്ലോ, നമുക്ക് കാണാൻ പറ്റും. ഫുള്ളും ബിൽഡിങ്സും കാര്യങ്ങളൊക്കെയാണ്. ബാൽക്കണിയിലാണ് ഇതേറ്റ സ്പേസ്. സോ അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോവാം. സോ ഇതാണ് നമ്മുടെ റൂം, ഇതാണ് നമ്മുടെ റൂം. സോ ഇവിടെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടോ, നമ്മളിങ്ങനെ ഓണാക്കി തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ലൈറ്റ് വരുന്ന സംഭവം. പിന്നെന്താ, പിന്നെ അതുപോലെ തന്നെ സെയിം ആണ് ഇവിടെയും. പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ ഒരു ടി വി ഉണ്ട്, ടി വി അതുപോലെ തന്നെ കുറച്ച് ഷെൽഫും കാര്യങ്ങളും. പിന്നെ നമ്മളെ ബെഡ് ഇതാ, ബെഡിൻ്റെ കൂടെ ബെഡ് സൈഡ് ടേബിളും ലൈറ്റും കാര്യങ്ങളും ആസ് യൂഷ്വൽ എല്ലാ ഹോട്ടലിലും കാണുന്ന സംഭവങ്ങൾ തന്നെ. പിന്നെ ഇവിടെ നമുക്ക് എന്താ, നമുക്ക് റെഡിയാകാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. പക്ഷെ വേറെ നെഗറ്റീവ് സൈഡ് എനിക്ക് തോന്നിയത് ഇവിടെ വാം ലൈറ്റ് ആണ്, അപ്പം നമുക്ക് റെഡിയാകുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ലൈറ്റിന് ഇഷ്യൂ വരുന്നുണ്ട്. അതാണ്. പിന്നെ എന്താ, പിന്നെ നമുക്ക് വരുന്നത് ഇതാ ഇവിടെ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്കിയിട്ട് നമ്മുടെ ബെഡിൻ്റെ ആ ഒരു ഇതും ഒരു സ്പേസും ഇത് ഇവിടെ നമുക്കിവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. എന്താ പറയുക, നമുക്കിങ്ങനെ ഇവിടെ നിന്ന് ഇവിടെ വരെ നമുക്ക് ആ ഒരു പുറത്തുള്ള ഇതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. സോ അതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ കാര്യങ്ങൾ. വാഷ്റൂമിൽ പോവാം. സോ ഇതാണ് വാഷ്റൂം. സോ ഇവിടെ നമുക്ക് ആസ് യൂഷ്വൽ വാഷ് ബേസിനൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു ഏരിയയും. പിന്നെ നമുക്കിവിടെ ബാത്ടബ് ഉണ്ട്. സോ ഇതാ ബാത്ടബും ബാക്കി നമ്മൾ നോർമൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ ഇതാണ് നമ്മുടെ വാഷ്റൂം. പിന്നെ ഇവിടെ നമുക്ക് നല്ല കണ്ണാടി ഉണ്ട്, വലിയൊരു മിറർ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വെളിച്ചം അങ്ങനെ വാം ലൈറ്റ് അല്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് റെഡി ആവാൻ നല്ല സുഖമായിരിക്കും. സോ എനിക്ക് ഇത്രനേരം വീഡിയോസ് ഒക്കെ എടുത്തത് മിസ്റ്റർ രാഹുലാണ്. ഓക്കെ, അപ്പം നമ്മളിത് ഇവിടെ പോയിന്റ് എന്തൊക്കെയോ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. സോ എന്താ, ഫോൺ ചാർജ് ചെയ്യാണ്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് 7 മണിവരെ സമയമുണ്ട്. 7 മണിക്കാണ്, 7 മണിക്ക് ശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും സോറി ഡിന്നറും കാര്യങ്ങളൊക്കെ വരുന്നത്.
അപ്പം നമ്മൾ അതുവരെ നമുക്ക് സമയമുണ്ട്. അപ്പം നമ്മൾ പൂളിൽ പോകാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെന്താ, പൂളിൽ പോകണം, പിന്നെ നമുക്ക് ഫ്രഷായിട്ട് നല്ല സെറ്റായിരിക്കും. അത്രയുള്ളൂ, വേറെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല. അപ്പം ബാക്കി നമുക്ക് രാത്രിയാണ് വരുന്നത്. സോ ഞാൻ ഓരോന്ന് അപ്ഡേറ്റ് ചെയ്ത് കാണിക്കാം. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പൂളിൻ്റെ ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഞാൻ കണ്ട വ്യൂ ആണിത്, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ പൂളിലേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ കുറച്ചധികം സമയം അവിടെ ഉണ്ടായിരുന്നു, ഒരു 6 മണിയൊക്കെ വരെയാന്ന് തോന്നുന്നു നമ്മളവിടെ ഇരുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഡിന്നർ കഴിക്കാൻ വേണ്ടി പോകണം. സോ അതുവരെ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ജസ്റ്റ് എന്താ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് അഗൈൻ നമ്മൾ ഫുഡിലേക്ക് പോവുകയാണ് ചെയ്തത്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 6 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഐ മീൻ 6 മണിയായപ്പോൾ നമ്മൾ എന്താ റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അഗെയിൻ അടിപൊളി ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ജസ്റ്റ് നേരത്തെ സെയിം ഡ്രസ്സ് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പോയി വന്നിട്ട് നമുക്കിനി എന്താ ഫ്രഷ് ആവണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അഗെയിൻ രാത്രി ആയപ്പോൾ മേലെ ജസ്റ്റ് അഗെയിൻ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു അതായത് ഏറ്റവും മേലത്തെ ഫ്ലോറിലാണ് ഈ ഒരു പൂള് വരുന്നത്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. സോ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.